Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Stapitam Yena Bhutale Swayam Rupaha Katha Mahyam Dadadi Swapadantikam. Vandeham Shri Guru Shri Yutapatagamalam Shri Gurun Vaishnavamscha Shri Rupam Sagrajatam Sahagana Raghunathan Vitam Tam Sajivam Sadvaitam Savadhutam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhanvitamscha. He Krishna Karuna Sindho Dina Bandho Jagatpade Gopesha Gopika Kanta Radha Kanta Namostude Tapta Kanchana Gaurangi Radhe Vrindavaneshwari Vrishabhanu Sude Devi Pranamami Haripriye Vancha Kalpatarubhyascha Kripa Sindubhya Evacha Patitanam Pavanebhyo Vaishnavebhyo Namo Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swami Niti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. ISKCON Mangaluru ഏർപ്പെടുത്തിയിട്ടുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 7 ജ്ഞാനയോഗം. ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവ്. ഇവിടെ ഭഗവാനെ കുറിച്ചും ആധ്യാത്മികതയെ കുറിച്ചുമുള്ള അറിവാണ് ഭഗവാൻ തരുന്നത്. ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച്, ഭൗതിക പ്രപഞ്ചത്തിന്റെ ഘടന, ജീവാത്മാവ് കൂടാതെ ഭഗവാൻ, ഈ മൂന്നിനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം, ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത്. പ്രകൃതി, ജീവാത്മാവ്, ഭഗവാൻ, ഇവ മൂന്നിനെയും കുറിച്ചുള്ള അറിവ്. അപ്പോൾ ഭൗതിക പ്രകൃതി എന്നുള്ളത് ഭഗവാന്റെ അധമ ശക്തിയാണ് എന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നു. ഭഗവാന്റെ ഒരു താഴ്ന്ന തരത്തിലുള്ള ശക്തി, എന്നാൽ ശ്രേഷ്ഠമായ ശക്തിയല്ല. എന്നാൽ ജീവാത്മാക്കൾ ഭഗവാന്റെ ശ്രേഷ്ഠരായിട്ടുള്ള ശക്തികളാണ്. അപ്പോൾ ഭൗതിക പ്രകൃതിയാണെങ്കിലും ജീവാത്മാക്കളാണെങ്കിലും എല്ലാവരും ഭഗവാന്റെ തന്നെ ശക്തിയാണ്, വേറിട്ടല്ല. ഭഗവാനിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നില്ല. നമ്മൾ എല്ലാവരും തന്നെ ഭഗവാന്റെ ശക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഭഗവാൻ പറയുന്നത് ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ പക്ഷേ ജീവാത്മാക്കൾക്ക് തന്നെ കുറിച്ചുള്ള ആ സ്വരൂപസ്ഥിതിയെ കുറിച്ച് എല്ലാം ജീവാത്മാക്കൾ മറന്നു പോകുന്നു. അപ്പോൾ ഈ അധ്യായത്തിലൂടെ ഭഗവാൻ ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള ഉപദേശങ്ങളാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ജീവാത്മാക്കൾക്ക് എങ്ങനെ ആ മറന്നുപോയ ഭഗവാനുമായിട്ടുള്ള തങ്ങളുടെ ബന്ധത്തെ ഓർമ്മപ്പെടുത്തിയെടുക്കാൻ സാധിക്കും? അതിനു വേണ്ടിയിട്ടാണ് ഭഗവാനെ കുറിച്ചുള്ള അറിവും നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം അതുവഴി ആ ഭഗവാനെ കുറിച്ച് നമ്മൾ നിരന്തരം കേൾക്കുന്നത് വഴി നമുക്ക് പരിശുദ്ധരാകാൻ സാധിക്കുന്നു. അങ്ങനെ ജീവാത്മാവിന് താൻ മറന്നുപോയിട്ടുള്ള തന്റെ സ്വരൂപസ്ഥിതിയെ ഓർത്തെടുക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ വിജ്ഞാനം എന്ന് പറയുന്നത്, ജ്ഞാനം ആർജിച്ചു കഴിഞ്ഞാൽ ആ ജ്ഞാനത്തെ, അറിവിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തണം. അതിനെയാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാനെ കുറിച്ചും പ്രകൃതിയെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചുമുള്ള അറിവും, അതുകൂടാതെ എങ്ങനെ നഷ്ടപ്പെട്ടു പോയ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ നമുക്ക് പുനരുജ്ജീവിപ്പിക്കാം, ആ ബന്ധം പുനഃസ്ഥാപിക്കാം, അത് എങ്ങനെ ഏതെല്ലാം പ്രക്രിയകളിലൂടെ നമുക്ക് ആ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ പുനഃസ്ഥാപിക്കാം, അങ്ങനെയുള്ള ആ പ്രക്രിയകൾ, ആ മെത്തേഡുകൾ, അതിനെയാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ ജ്ഞാനം എന്നുള്ളത് അറിവ്. ആ അറിവിനെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നതെങ്ങനെ? അപ്പോൾ ജ്ഞാനം എന്നുള്ളത് ഈ അധ്യായത്തിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാന്റെ ഐശ്വര്യം, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാന്റെ ഐശ്വര്യത്തെ നമുക്ക് ഏതെല്ലാം വിധത്തിൽ നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു,
അപ്പോൾ അങ്ങനെ നേരിട്ട് നമ്മൾ മനസ്സിലാക്കുന്നതിനെ വിജ്ഞാനമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതായത് അറിവ് എന്നുള്ളത് നമ്മൾ കേട്ട് മനസ്സിലാക്കുന്നു. ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമ്മൾ കേട്ട് മനസ്സിലാക്കുന്നു, വായിച്ച് മനസ്സിലാക്കുന്നു. അതിനെ നമ്മൾ നേരിട്ട് അനുഭവിക്കുകയാണെങ്കിലോ അത് വിജ്ഞാനമാകുന്നു. അപ്പോൾ പ്രകൃതിയിലൂടെ, കാരണം ഭഗവാൻ ആധ്യാത്മികനായതുകൊണ്ട്, അദ്ദേഹം ആധ്യാത്മിക ലോകത്താണ് വസിക്കുന്നത് എന്നതുകൊണ്ട്, അതീന്ദ്രിയനായതുകൊണ്ട് അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു മുന്നേ. നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക അസാധ്യമാണ്. എങ്കിലും ഭഗവാന്റെ തന്നെ ശക്തിയാണ് ഈ പ്രകൃതി. ജീവാത്മാക്കളും ഭഗവാന്റെ ശക്തിയാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഭൗതിക പ്രകൃതിയിലൂടെ ഭഗവാന്റെ സാന്നിധ്യത്തെ നമുക്ക് ഏതെല്ലാം വിധത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും, അതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുന്ന ഭഗവാന്റെ ഭൗതിക തലത്തിലുള്ള ശക്തികൾ, പ്രകൃതി ഭഗവാന്റെ ശക്തി ആയതുകൊണ്ട് ആ പ്രകൃതിയിൽ അടങ്ങിയിരിക്കുന്ന ഭഗവാന്റെ വിവിധ ശക്തികളെ കുറിച്ച് ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നു. അപ്പോൾ എന്തിനായിക്കൊണ്ടാണ് ഭഗവാനെ കുറിച്ച് ഭഗവാൻ ഇങ്ങനെ നമ്മളോട് പറഞ്ഞു തരുന്നത് എന്നും നമുക്ക് ഈ ഭക്തി യോഗത്തിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിന്റെ ധാമത്തെ കുറിച്ച് വിവരിക്കുന്നുണ്ട്, ധാമത്തിലെ വിശേഷങ്ങളെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഭൗതിക പ്രപഞ്ചവും ഭഗവാന്റെ ആധ്യാത്മിക ധാമവും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് എല്ലാം പറഞ്ഞു തരുന്നുണ്ട് 8ാമത്തെ അധ്യായത്തിൽ. എന്തിനെ കുറിച്ചാണ്? കാരണം എന്തിനു വേണ്ടിയിട്ട് ഭഗവാൻ ഇതെല്ലാം നമുക്ക് വിസ്തരിച്ച് പറഞ്ഞു തരുന്നു? കാരണം നമ്മൾ ജീവാത്മാക്കൾ ഒരു സമയത്ത് ഭഗവാന്റെ ആ ധാമത്തിൽ ആയിരുന്നു. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ മറന്നുപോയിരിക്കുന്നു. ആ മറന്നുപോയിട്ടുള്ള നമ്മുടെ അറിവിനെ ഭഗവാൻ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുകയാണ്. കാരണം നമ്മളെ തിരിച്ച് ആ ധാമത്തിലേക്ക്, ആധ്യാത്മിക ലോകത്തിലേക്ക് ഭഗവാൻ ക്ഷണിക്കുകയാണ്. കാരണം നിങ്ങൾ നശ്വരമായിട്ടുള്ള, ക്ഷണികമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിൽ അനേകം ക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ട്, കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ട്, പുനർജന്മം എടുത്ത് വീണ്ടും വീണ്ടും പല തരത്തിലുള്ള ശരീരങ്ങൾ സ്വീകരിച്ച് ഇവിടെ എത്രമാത്രം കഷ്ടപ്പെടുന്നു. വാസ്തവത്തിൽ നിങ്ങൾ എല്ലാവരും എന്റെ ധാമത്തിലെ എന്റെ അംശങ്ങളാണ്. നിങ്ങളുടെ ശരിയായ വാസസ്ഥലം ഭഗവാന്റെ ധാമമാണ്. ആ ധാമമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അതുകൊണ്ട് തിരിച്ച് അങ്ങോട്ടേക്ക് വരുവാനുള്ള പ്രയത്നങ്ങൾ ചെയ്യൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് എങ്ങനെ തിരിച്ചു പോകാം, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ എത്രമാത്രം കരുണാമയനാണ് ഒരു പിതാവിനെ പോലെ. വാസ്തവത്തിൽ ഭഗവാൻ തന്നെയാണ് നമ്മളുടെ പിതാവ്. ഒരു പിതാവിനല്ലാതെ തങ്ങളുടെ കുട്ടികളെ കുറിച്ച് വേറെ ബന്ധുമിത്രാദികൾക്ക് ആർക്കും വ്യാകുലതയൊന്നും ഉണ്ടാകില്ല. എന്നാൽ പിതാവിനുണ്ടാകും. തന്റെ മകൻ വഴിതെറ്റി പോകുകയാണോ, തനിക്ക് ഇത്രമാത്രം ഐശ്വര്യം ഉണ്ടായിട്ടും അത് അനുഭവിക്കാൻ നിൽക്കാതെ കൂട്ടുകൂടി വഴിതെറ്റി പോകുകയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛന് വിഷമമുണ്ടാകും. പക്ഷെ മറ്റുള്ള ബന്ധുമിത്രാദികൾക്കാർക്കും വിഷമമുണ്ടാകില്ല. അപ്പോൾ ഒരു അച്ഛൻ തന്റെ മകനെ, വഴിതെറ്റുന്ന മകനെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരാനായിട്ട് പരമാവധി പ്രയത്നങ്ങൾ നടത്തും. അതുപോലെ ഭഗവാനും കരുണാമയനായതുകൊണ്ട്, അത്രമാത്രം കരുണയാണ് ഭഗവാൻ. അതുകൊണ്ട് നമ്മൾ ഭഗവാനെ വിട്ടിട്ട് ഇങ്ങോട്ട് വന്നെങ്കിലും തിരിച്ചു പോകാൻ ആഗ്രഹിക്കാതെ ഇവിടെ തന്നെ, ഈ ഭൗതിക പ്രകൃതിയാണ് ശാശ്വതമായിട്ടുള്ളത്, ആസ്വദിക്കാനുള്ളത് എന്നുള്ള ചിന്തയിൽ ഇവിടെ തന്നെ നമ്മൾ പല ജന്മങ്ങളെടുത്ത് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഭഗവാൻ സമയാസമയത്ത് അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ, ആചാര്യന്മാരെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞുവിട്ട് നമ്മളെ ഉദ്ധരിക്കുവാനായിട്ട് പ്രയത്നിക്കുന്നു. അദ്ദേഹം ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പലതും നമുക്ക് തന്നിരിക്കുന്നു. കൂടാതെ സ്വയം അവതരിച്ച് സ്വയമേവ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളെ നമുക്ക് തന്നിരിക്കുന്നു. തിരിച്ചു വരൂ എന്നുകൊണ്ട് ഭഗവാൻ നമ്മളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഈ 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിൽ സ്വന്തം ആത്മീയമായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ചും വൈഭവത്തെ കുറിച്ചും ഐശ്വര്യത്തെ കുറിച്ചും അദ്ദേഹത്തിന്റെ ധാമത്തെ കുറിച്ചും അവിടെ പോകാനായിട്ട് നമ്മൾ എന്തെല്ലാം ഭക്തിയുടെ സേവനങ്ങൾ എങ്ങനെയെല്ലാം ചെയ്യണം എന്നതിനെ കുറിച്ചും എല്ലാം 7 മുതലുള്ള അധ്യായങ്ങളിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ 6ാമത്തെ അധ്യായത്തിന്റെ അവസാനത്തിൽ ഭഗവാൻ പറഞ്ഞു നിർത്തിയത് എന്താണ്? യോഗിനാം അഭി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമാം സമേ യുക്തതമോ ഭജഃ. ആരാണോ
എന്നെ ശ്രദ്ധയോടുകൂടി വിശ്വാസത്തോടുകൂടി ഭജിക്കുന്നത്, ആരുടെയാണോ മനസ്സ് സദാസമയവും എന്നിൽ അനുരക്തമായിരിക്കുന്നത്, അങ്ങനെയുള്ള യോഗിയാണ് മറ്റുള്ള എല്ലാ യോഗികളെക്കാട്ടിലും ശ്രേഷ്ഠനും എന്നോടൊപ്പം ചേർന്നിരിക്കുന്നവനും എന്നാണ് ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിന്റെ അവസാനം പറഞ്ഞത്. അതിന്റെ തന്നെ കണ്ടിന്യൂവേഷൻ ആയിട്ട് ഭഗവാൻ ഇപ്പോൾ ഭക്തിയുത സേവനത്തിലേക്ക് കടക്കുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച മയ്യാസക്ത മനഃ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസീത ശൃണു. അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടുകൂടി ശ്രദ്ധയോടുകൂടി ആരാണോ ഭക്തിയുത സേവനങ്ങൾ പരിശീലിക്കുന്നത്, അത് തന്നെ വീണ്ടും ഇവിടെ റിപ്പീറ്റ് ചെയ്തിരിക്കുന്നു. എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നതെങ്ങനെ എന്ന് പറയാം, കേൾക്കൂ. അപ്പോൾ എങ്ങനെയാണ് ആ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനിലുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി ഭഗവാനിൽ മനസ്സ് കേന്ദ്രീകരിച്ച് എങ്ങനെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു തരാൻ പോകുകയാണ്. അത് കേൾക്കാനായിട്ട് ഭഗവാൻ പറയുന്നു, കേൾക്കൂ. ശ്രവണം, ആ ശ്രവണത്തിന്റെ മാഹാത്മ്യമാണ് ഈ അധ്യായം. ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുന്നത്, ഭാഗവതം, ഭഗവത്ഗീത മുതലായവയിലൂടെ ഭഗവാന്റെ ഐശ്വര്യത്തെ, വിഭൂതികളെ, ഭഗവാന്റെ ഗുണങ്ങളെ, ലീലകളെ, ഇവയെല്ലാം കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ പരിശുദ്ധരാക്കുന്നു. കാരണം ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇവയൊന്നും തന്നെ ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമല്ല. എല്ലാം തന്നെ ഭഗവാനോട് ഈക്വലാണ്. അതായത് എല്ലാ പ്രവൃത്തികൾക്കും എല്ലാത്തിനും നമ്മളെ പരിശുദ്ധരാക്കാനുള്ള ശക്തിയുണ്ട്. ഭഗവാന്റെ നാമജപം ചെയ്യുന്നതും ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കുന്നതും ഭഗവാന്റെ ലീലകളെ നമ്മൾ മനസ്സിൽ സ്മരിക്കുന്നതും ഭഗവാന്റെ ഗുണങ്ങളെ നമ്മൾ സങ്കീർത്തനമായി പ്രകീർത്തിക്കുന്നതും എല്ലാത്തിനും ഈക്വലായിട്ട് ശക്തിയുണ്ട്. എന്ത് ശക്തി? നമ്മളെ പരിശുദ്ധരാക്കാനുള്ള ശക്തി. അതുകൊണ്ട് ഇതെല്ലാം തന്നെ നമ്മൾ കേൾക്കണം, കേട്ട് മനസ്സിലാക്കണം. കാരണം ആ ചെവിയിലൂടെ നമ്മൾ കേൾക്കുന്നത് ആ ജീവാത്മാവിന്റെ അജ്ഞാനത്തിന്റെ ആ ആവരണത്തെ ഇല്ലാതാക്കുന്നു. അങ്ങനെ ജീവാത്മാവിന് തന്റെ സ്വരൂപ സ്ഥിതിയെ കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നു. അപ്പോൾ ശ്രവണത്തെ കുറിച്ചുള്ള മാഹാത്മ്യം ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് ഇനി പറയുന്നത്. ശൃണ്വതാം സ്വകഥാ കൃഷ്ണഃ പുണ്യ ശ്രവണ കീർത്തനഃ ഹൃദ്യന്തസ്തോ ഹി അഭദ്രാണി വിധുനോതി സുഹൃത് സദാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യ കർമ്മമാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പോൾ ഭഗവാന്റെ നാമോച്ചാരണവും നമ്മൾ കേട്ടുകൊണ്ട് ജപിക്കണം. നമ്മൾ മെല്ലെ ജപിക്കുകയാണെങ്കിലും നമ്മുടെ ചെവിയിൽ കേട്ടുകൊണ്ട് നമ്മൾ ജപിക്കണം. കാരണം കൂടുതൽ ജപിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഉറങ്ങിപ്പോകും. അതില്ലാതിരിക്കാനും നമ്മൾ ശബ്ദത്തിൽ ജപിക്കുകയാണെങ്കിൽ നമ്മുടെ ചെവിയിലൂടെ ആ ഭഗവാന്റെ തിരുനാമത്തിന്റെ ശബ്ദം ആ ജീവാത്മാവിന്റെ അജ്ഞതയാകുന്ന ആവരണത്തെ നീക്കിക്കളയുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ആത്മാവ് കേൾക്കുന്നത്ര ശബ്ദത്തിൽ നമ്മൾ ഭഗവാന്റെ നാമജപം ചെയ്യണം എന്ന് പറയുന്നു. അതുകൂടാതെ ഭാഗവതം, ഭഗവത്ഗീത മുതലായവ ശ്രവിക്കുന്നതും നമ്മളെ പരിശുദ്ധരാക്കുന്നു. പക്ഷെ എങ്കിലും ഭഗവാൻ പറയുന്നു, ഇത്രമാത്രം ശക്തിയുണ്ട് ഭഗവാന്റെ നാമത്തിനും ഗുണങ്ങൾക്കും ലീലകൾക്കും. എങ്കിലും 1000 പേരിൽ ഒരാൾ മാത്രമേ അതിനു വേണ്ടി പരിശ്രമിക്കുന്നുള്ളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. മനുഷ്യാനാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ. 1000കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പോൾ കുറെ പേർ ഇതിൽ പങ്കെടുക്കാൻ, ഈ ഭക്തിയുത സേവനത്തെ കുറിച്ച് അറിയാൻ പരിശ്രമിച്ചാലും അതിൽ
കണ്ടിന്യൂസ് ആയിട്ട് ആ ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ വളരെ കുറച്ചു പേരേ ഉള്ളൂ, ഒരാൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നു. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ മാത്രമേ പൂർണ്ണതയ്ക്ക് വേണ്ടി പരിശ്രമിക്കുകയുള്ളൂ. അങ്ങനെ പൂർണ്ണത നേടിയവരാണെങ്കിലും അതിൽ ഭഗവാന്റെ പരമപദം പോകാനും ഭഗവാനെ കുറിച്ച് അറിയാനും സാധിക്കുന്നത് അതിലും കുറച്ചു പേർ മാത്രമേ ഉള്ളൂ. കാരണം എന്തായിരിക്കാം? എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് ആധ്യാത്മികമായിട്ടുള്ള തത്വങ്ങളിൽ താല്പര്യമില്ലാത്തത്? ഇപ്പോൾ ഇവിടെ തന്നെ കാണാം, നമ്മൾ രജിസ്റ്റർ ചെയ്തത് 100-ലേറെ പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് വളരെ തുച്ഛമായിട്ടുള്ള ജനങ്ങളാണ്. കാരണം ആധ്യാത്മികമായിട്ടുള്ള അവബോധത്തെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിൽ ആർക്കും താല്പര്യം വരുന്നില്ല. എല്ലാവരും അത് കഷ്ടപ്പാടായിട്ടാണ് കരുതുന്നത്. കാരണം എന്താണ്? സ്വയം ആരെയെന്ന് മനസ്സിലാക്കാനും ആധ്യാത്മിക തലത്തിലേക്ക് ഉയരാനും എന്തുകൊണ്ട് ജനങ്ങൾക്ക് ആഗ്രഹം വരുന്നില്ല? പ്രഭുപാദ പറയുന്നത്, ജനങ്ങൾ എല്ലാവരും ഭൗതികമായിട്ടുള്ള തങ്ങളുടെ നിത്യനിദാനങ്ങളായിട്ടുള്ള കർത്തവ്യങ്ങളിൽ മുഴുകി, അതാണ് ശാശ്വതമായിട്ടുള്ളത്, അതാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്, അതാണ് നമ്മുടെ കർത്തവ്യം, കടമ എന്നുള്ള ആ ചിന്തയിലാണുള്ളത്. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, ഇതാണ് ഒരു ജീവിതത്തിന്റെ പ്രധാനമായിട്ടുള്ള തത്വം, അതാണ് പൂർത്തീകരിക്കേണ്ടത് എന്നുള്ള ചിന്തയിലാണ് ജനങ്ങൾ എന്നാണ് പ്രഭുപാദ പറയുന്നത്. ആഹാര, നിദ്ര, ഭയമൈഥുനം ച സാമാന്യമേതത് പശുഭിർനരാണാം ധർമ്മോ ഹി യേഷാം അധികോ വിശേഷോ ധർമ്മേണ ഹീന പശുഭിസ് സമാനഃ. അതായത് ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ ആ ജനനത്തോടു കൂടി അയാൾ ഒരു മൃഗതുല്യൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. അതായത് മൃഗങ്ങളും അതേപോലെ അവബോധം പരിശുദ്ധമാകാത്ത മനുഷ്യരും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. കാരണം അവർ രണ്ടുപേരും ചെയ്യുന്ന പ്രവർത്തികൾ ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതായത് ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, ഇത് തന്നെയാണ് മൃഗങ്ങളും ചെയ്യുന്നത്, മനുഷ്യരും ചെയ്യുന്നത്. അപ്പോൾ മൃഗങ്ങളും മനുഷ്യരും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. മൃഗങ്ങൾ എല്ലാം ഓപ്പൺ ആയിട്ട് ചെയ്യുന്നു. ആഹാരം കഴിക്കുന്നത് ഓപ്പൺ ആയിട്ട്, ഉറങ്ങുന്നത് ഓപ്പൺ ആയിട്ട്, മൈഥുനം ചെയ്യുന്നത് ഓപ്പൺ ആയിട്ട്. കാരണം അവർക്ക് അത്രയേ സൗകര്യമുള്ളൂ. പ്രകൃതി അവരോട് നിർദ്ദേശിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് അവർ അതിൽ അങ്ങനെ തന്നെ ചെയ്യുന്നു. പക്ഷെ മനുഷ്യൻ ഇതെല്ലാം ആഹാരം കഴിക്കുന്നത് ഒരു വൃത്തിയായിട്ടുള്ള സ്ഥലത്ത് വൃത്തിയായി പാചകം ചെയ്ത ആഹാരങ്ങൾ കഴിക്കുന്നു. ഉറങ്ങുന്നതും അതുപോലെ നമ്മൾ സേഫായിട്ട് വീടിനുള്ളിൽ അടച്ചുപൂട്ടി എല്ലാം ഉറങ്ങുന്നു. മൃഗങ്ങൾക്ക് അതിനുള്ള സൗകര്യമില്ല, അതുകൊണ്ട് അവർക്ക് അത് ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ പുരോഗമിച്ചോ അല്ലെങ്കിൽ മനുഷ്യൻ മൃഗത്തിൽ നിന്ന് വ്യത്യസ്തനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് തന്നെയല്ലേ മനുഷ്യരും ചെയ്യുന്നത്. വ്യത്യാസം എന്താണുള്ളത്? അപ്പോൾ മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർത്തവ്യങ്ങൾ വേറെ എന്തൊക്കെയോ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ വെറും മൃഗങ്ങളെ പോലെയുള്ള ജീവിതം നമ്മൾ നയിക്കുന്നത് അത് ആ മനുഷ്യ ജന്മത്തെ പാഴാക്കലാണ് എന്ന് പറയുന്നു. കാരണം മനുഷ്യന് കർത്തവ്യമായിട്ട് ചെയ്യാനുള്ള ധർമ്മമുണ്ട്. മനുഷ്യധർമ്മം എന്നുള്ളത് ഒന്നുണ്ട്. അതെന്താണത്? മനുഷ്യനായി ജനിച്ചത് കൊണ്ട് പൂർണ്ണതയ്ക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കുക, ലക്ഷ്യപ്രാപ്തിയെ കരസ്ഥമാക്കാൻ പരിശ്രമിക്കുക. കാരണം മനുഷ്യജന്മത്തിൽ മാത്രമേ അതിനുള്ള അവസരം ലഭിക്കുന്നുള്ളൂ. ജീവാത്മാവിനെ പരിശുദ്ധനാക്കാൻ, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താനായിട്ട് എത്രയോ ജന്മങ്ങൾക്ക് ശേഷം ഭഗവാൻ കനിഞ്ഞ് ആ കരുണയോടുകൂടി ആ ജീവാത്മാവിന് നൽകുന്നതാണ് ഒരു മനുഷ്യജന്മം. അപ്പോൾ ആ മനുഷ്യജന്മത്തിന്റെ വിലയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. കാരണം മറ്റുള്ള ജന്മങ്ങളിൽ, ശരീരങ്ങളിൽ ഒന്നും ലഭിക്കാത്ത ഒരു സൗകര്യം ജീവാത്മാവിന് ഈ മനുഷ്യജന്മത്തിൽ ലഭിച്ചിരിക്കുന്നു. ആ മനുഷ്യജന്മം ഉപയോഗിച്ച് ജീവാത്മാവിന് സ്വന്തം അവബോധത്തെ പരിശുദ്ധമാക്കാം. സ്വയം ആ ശരീരബോധത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധിക്കും. അതിനുള്ള പ്രയത്നങ്ങൾ ചെയ്യാൻ മനുഷ്യന്റെ ശരീരത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. വേറെ ഒരു ശരീരത്തിനും സാധിക്കുകയില്ല. ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിച്ച് മനസ്സിലാക്കാനും കേട്ട് മനസ്സിലാക്കാനും ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്യാനും എല്ലാമുള്ള സൗകര്യം മനുഷ്യ ശരീരത്തിൽ മാത്രമേ ഉള്ളൂ. മൃഗങ്ങളോട് പറഞ്ഞാൽ, വേദമോദിയാൽ മൃഗങ്ങൾക്ക് മനസ്സിലാകുമോ? ഒരിക്കലുമില്ല. അപ്പോൾ ആ ഒരു സൗകര്യത്തെ നമ്മൾ പക്ഷേ മനസ്സിലാക്കുന്നില്ല, അതിനെ ഉപയോഗിക്കുന്നില്ല. പിന്നെയോ
മനുഷ്യ ശരീരം എന്നുള്ളത് മറ്റുള്ള പ്രകൃതിയിലെ മറ്റു ജീവജാലങ്ങളെയെല്ലാം അടക്കി ഭരിക്കാനും അവയെയെല്ലാം എൻജോയ് ചെയ്യാനുള്ളതുമാണ് എന്നാണ് സാധാരണ ജനങ്ങളുടെ വിചാരം. പ്രകൃതിയെ ആസ്വദിക്കാനുള്ള ഒരു ശരീരമായിട്ട് മനുഷ്യ ശരീരം ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യ ശരീരം ലഭിക്കുന്നവർ എല്ലാവരും അഹങ്കാരികളാകുന്നു. കാരണം നമുക്ക് കൂടുതൽ പവറുണ്ട്. മൃഗങ്ങളെക്കാട്ടിലും പക്ഷികളെക്കാട്ടിലും പ്രകൃതിയിലെ മറ്റു ചരാചരങ്ങളെക്കാട്ടിലും എല്ലാം കൂടുതൽ പവർ എനിക്കുണ്ട്. അതുകൊണ്ട് ഞാനാണ് ഉടമസ്ഥൻ, എനിക്ക് ഇതെല്ലാം എൻജോയ് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നുള്ള ചിന്തയാണ്. പക്ഷെ വാസ്തവത്തിൽ ആ മനുഷ്യ ശരീരത്തിന്റെ ഉദ്ദേശം, ഭഗവാൻ ഒരാൾക്ക് മനുഷ്യ ശരീരം നൽകിയിരിക്കുന്നതിന്റെ ഉദ്ദേശം വേറെയാണ്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള കഴിവ് മനുഷ്യൻ ഇല്ലാതെയാകുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾ മാത്രമേ ആ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുള്ളൂ. അതിലും വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഭഗവാനെ അറിയാനും കൂടെ സാധിക്കുന്നുള്ളൂ. അപ്പോൾ ഭഗവാനെ അറിയുക എന്നുള്ളതാണ് ജ്ഞാനം, അറിവ്. ശരിയായിട്ടുള്ള അറിവ് എന്നുള്ളത് ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. കൂടാതെ ആ ഭഗവാനെ അറിഞ്ഞ് നമ്മുടെ ശരീരം കൊണ്ട് ആ പൂർണ്ണതയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നതാണ് വിജ്ഞാനം എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാനെ കുറിച്ച്, പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാക്കളെ കുറിച്ചുള്ള ശരിയായ അറിവ് നമുക്ക് പകർന്നു തരികയാണ്. എങ്ങനെ ജീവാത്മാവ് ഇവിടെ ബന്ധനത്തിലാക്കുന്നു, എന്തുകൊണ്ട് ഭഗവാൻ പറയുന്നു നമ്മൾ ബന്ധനത്തിലാണ് എന്ന്? കാരണം ശരിയായിട്ട് ജീവാത്മാവ് ബന്ധനത്തിലാണോ നമ്മൾ മനസ്സിലാക്കണം അത്. അതുകൊണ്ട് അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള മോചനത്തിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കാനായിട്ട് സാധിക്കുന്നു. ഈശ്വരഃ പരമഃ കൃഷ്ണഃ സച്ചിദാനന്ദ വിഗ്രഹഃ അനാദിരാദിർ ഗോവിന്ദഃ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദികുമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതാണ് എന്നവർ ഉദ്ഘോഷിക്കും. പക്ഷെ ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? അപ്പോൾ ഭക്തി എന്നുള്ളത് എല്ലാവരും പറയും ഭക്തി വളരെയധികം എളുപ്പത്തിൽ പരിശീലിക്കാമല്ലോ, അതെല്ലാം എനിക്ക് റിട്ടയർ ആയതിനു ശേഷം, എല്ലാ ജോലികളും കഴിഞ്ഞതിന് ശേഷം, എന്റെ ചുമതലകളൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ തുടങ്ങിയാൽ പോരെ, ഇപ്പോൾ ഈ ചെറുപ്പത്തിലെ തന്നെ ഭക്തി എന്തിന് പരിശീലിക്കണം എന്നെല്ലാം ചോദിക്കും. പക്ഷെ റിട്ടയർ ആയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരമെല്ലാം ക്ഷീണിക്കാൻ തുടങ്ങുന്നു, ഒരു ദിക്കിൽ ഇരിക്കാൻ സാധ്യമല്ല, കൈകാലുകൾ വേദന എടുക്കുന്നു. എത്രയോ പേർ അങ്ങനെ പറയുന്നു, കണ്ണിന് കാഴ്ച കുറയുന്നു. എപ്പോൾ നമുക്ക് എങ്ങനെ ക്ഷമയോടുകൂടി ഇതെല്ലാം വായിക്കാനും, അത് നമ്മുടെ ബുദ്ധിയിൽ നിൽക്കണ്ടേ? ഒരു 40-50 വയസ്സ് കഴിയും തോറും ആ ഗ്രാസ്പിംഗ് പവർ അല്ലെങ്കിൽ അത് വായിച്ച് മനസ്സിലാക്കാനുള്ള കഴിവും കുറഞ്ഞു വരുന്നു. അപ്പോൾ നമ്മൾ ചെറുപ്രായത്തിലെ തന്നെ ഇതിന്റെ പരിശീലനം തുടങ്ങേണ്ടതാണ്. അറിവ് കരസ്ഥമാക്കാനുള്ള പരിശീലനം തുടങ്ങേണ്ടതാണ്. അങ്ങനെ നമുക്ക് ആ ഒരു പ്രായമാകുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ള ജ്ഞാനം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഭൂമിരാപോ നലോ വായുഹു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതി അമ്മേ ഭിന്ന പ്രകൃതിരഷ്ഠത. ഇനി ഭഗവാൻ തന്റെ വൈഭവത്തെ കുറിച്ച് പറയുകയാണ്. ഭൗതിക പ്രകൃതി എന്നുള്ളത്, നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചം ഭഗവാന്റെ തന്നെ ശക്തിയാണ്, അല്ലാതെ അത് തന്നെത്താനെ പൊട്ടിപ്പുറപ്പെട്ടതോ അങ്ങനെയെല്ലാം ഉള്ള കഥകളുണ്ട്. അതായത് പ്രകൃതി എങ്ങനെ ഉണ്ടായി, എപ്പോഴോ ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് ഈ പ്രകൃതി ഉണ്ടായത് എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഭഗവാൻ പറയുന്നു, എന്റെ ശക്തിയാണ് ഈ ഭൗതിക പ്രകൃതി എന്നുള്ളത്. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പോൾ ഇവിടെ പ്രകൃതി എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന ഈ പ്രകൃതി, എല്ലാ ചരാചരങ്ങളും അടങ്ങുന്ന പ്രകൃതിയും, അതുകൂടാതെ ആ പ്രകൃതിയുടെ ആ ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ശരീരമാണ് എല്ലാ ജീവജാലങ്ങൾക്കും ലഭിക്കുന്നത്. അതും പ്രകൃതി തന്നെയാണ്. കാരണം പ്രകൃതിയുടെ ഘടകങ്ങളാണ് ഈ ശരീരത്തിന്റെ ഘടകങ്ങൾ. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാക്കപ്പെട്ടിട്ടുള്ള ഒരു കോട്ടാണ് ഈ ശരീരം. അതും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിൽ ഈ ഘടകങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്നു. അതുകൂടാതെ പ്രകൃതിയിലെ ഓരോ ശരീരവും
മൃഗത്തിന്റെ ആകട്ടെ, പക്ഷികളുടെ ആകട്ടെ, വൃക്ഷങ്ങളുടെ ആകട്ടെ, എല്ലാ ശരീരവും നിർമ്മിച്ചിരിക്കുന്നത് ഈ പഞ്ചഭൂതങ്ങളും പിന്നീട് സൂക്ഷ്മ ശരീരമായിട്ടുള്ള മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇവയെ കൊണ്ടുമാണ് എന്ന് മനസ്സിലാക്കണം. എല്ലാം തന്നെ പ്രകൃതിയുടെ ഘടകങ്ങളായിട്ട് വരുന്നു. സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ അടങ്ങുന്നതാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നു. അത് ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള, അധമമായിട്ടുള്ള ബഹിരംഗ ശക്തി എന്നാണ് ഭൗതിക പ്രകൃതിയെ പറയുന്നത്. പക്ഷേ നമ്മൾ ജീവാത്മാക്കളാണെങ്കിലോ ഭഗവാന്റെ ശ്രേഷ്ഠമായിട്ടുള്ള ശക്തിയാണ്. അപരേയമിത സ്വന്യാം പ്രകൃതിം വിധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധാര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങൾ. അപ്പോൾ നമ്മൾ ജീവാത്മാക്കൾ ഈ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്ത് ഭൗതിക പ്രകൃതിയാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ശരീരം അണിഞ്ഞുകൊണ്ട് ജീവിക്കുന്നു. പക്ഷേ ആ ജീവാത്മാക്കൾ ഭഗവാന്റെ ഉത്തമ ശക്തിയാണ്, ഉത്കൃഷ്ട ശക്തിയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഈ ശരീരത്തിനുള്ളിലാണെങ്കിലും ഭൗതിക പ്രകൃതിക്ക് വിധേയമായിട്ട് പ്രവർത്തിക്കാൻ മാത്രമേ ഈ ശരീരത്തിന് സാധിക്കുകയുള്ളൂ. എങ്കിലും ആ ജീവാത്മാവിന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പ്രകൃതിയെ മറികടക്കുവാൻ സാധിക്കും, പ്രകൃതിയുടെ നിയന്ത്രണത്തെ ഇല്ലാതാക്കുവാൻ സാധിക്കും. കാരണം ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് നമ്മൾ ജീവാത്മാക്കൾ എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് ആ ജീവാത്മാക്കൾ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. കാരണം ശ്രമിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഈ പ്രകൃതിയെ തരണം ചെയ്യാനായിട്ട് ജീവാത്മാവിന് സാധിക്കുന്നു. കൂടാതെ ഇവിടെ പറയുന്നത് ഈ നമ്മൾ ഉത്കൃഷ്ട ശക്തികളായതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതി എന്നുള്ളത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇവയെ ഉൾക്കൊള്ളുന്നതാണ്. അപ്പോൾ അതെല്ലാം തന്നെ പ്രകൃതിയുടെ ഘടകങ്ങളാണ്. അവയ്ക്ക് ജീവനില്ല, അവയ്ക്ക് സ്വയം പ്രവർത്തിക്കാൻ സാധ്യമേ അല്ല. പിന്നെയോ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയായിട്ടുള്ള ജീവാത്മാവ് ഈ പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ പ്രകൃതിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ഈ പഞ്ചഭൂതങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ശരീരം ഒരമ്മയുടെ വയറ്റിൽ പിറന്നാലും അതിലേക്ക് ആ പ്രാണൻ അല്ലെങ്കിൽ ജീവാത്മാവ് ആ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിച്ചാൽ മാത്രമേ ആ കുഞ്ഞ് വളരുകയുള്ളൂ, അമ്മയുടെ ഗർഭത്തിലുള്ള ആ ശരീരം വളരുകയുള്ളൂ. അല്ലാതെ ആ ജീവാത്മാവ് പ്രവേശിച്ചില്ലെങ്കിൽ ആ ശരീരം വളരുകയില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. കൂടാതെ ആ ജീവാത്മാവ് അല്ലെങ്കിൽ പ്രാണൻ ആ ശരീരത്തെ വിട്ടുപോകുമ്പോൾ ഈ ശരീരം തിരിച്ച് ഈ പഞ്ചഭൂതങ്ങൾ അടങ്ങുന്ന ഒരു മിശ്രണം മാത്രമായിട്ട് മാറുന്നു, ജഡവസ്തുവായിട്ട് മാറുന്നു. അതുകൊണ്ടാണ് ആ സ്ഥൂല ശരീരത്തിന് ജീവൻ കൊടുക്കാൻ കഴിവുള്ള ഭഗവാന്റെ ശ്രേഷ്ഠ ശക്തിയാണ് നമ്മൾ ജീവാത്മാക്കൾ എന്ന് പറയുന്നത്. കൂടാതെ ഈ ഭൗതിക പ്രകൃതിയുടെ ഈ ഘടകങ്ങൾ പൂർണ്ണമായിട്ടും ഭൗതികമാണ്, മെറ്റീരിയലാണ്, എന്നാൽ ആധ്യാത്മികമല്ല. എന്നാൽ ജീവാത്മാവ് ആധ്യാത്മികവുമാണ്. അതുകൊണ്ടും ആധ്യാത്മികമായതിന് മാത്രമേ ചേതനയുള്ളൂ എന്ന് മനസ്സിലാക്കണം. ഭൗതികമായിട്ടുള്ളതിന് ഒന്നിനും ചേതനയില്ല. ആധ്യാത്മികമായിട്ടുള്ളത് ഭൗതികവുമായിട്ടുള്ളതിനോട് സംയോഗമുണ്ടാകുമ്പോഴാണ് അവയ്ക്ക് ചേതനയുണ്ടാകുന്നത്. അതാണ് ഭൗതികവും ആധ്യാത്മികവുമായിട്ടുള്ളവയുടെ മിശ്രണമാണ് ഈ ഭൗതിക പ്രപഞ്ചം. ഭൗതികമായിട്ടുള്ള ശരീരവും അതിനുള്ളിൽ വസിക്കുന്ന ആത്മീയമായിട്ടുള്ള ജീവാത്മാവും അത് രണ്ടും ചേരുമ്പോഴാണ് ഈ പ്രകൃതിയിൽ കാണപ്പെടുന്ന ഈ ജീവജാലങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിനെക്കാട്ടിലും ഇവരെ രണ്ടുപേരെക്കാട്ടിലും ഉയർന്നവരാണ് ഭഗവാൻ. ഭഗവാൻ ഇവരെ എല്ലാവരെയും നിയന്ത്രിക്കുന്ന, എല്ലാത്തിന്റെയും ഉറവിടമായിട്ടുള്ള, എല്ലാത്തിന്റെയും കേന്ദ്ര ബിന്ദുവായിട്ടുള്ള വ്യക്തിയാണ് ഭഗവാൻ. മത്തപരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം ക്രോധം സൂത്രേ മണിഗണ ഇവ. അപ്പോൾ ഭൗതിക പ്രകൃതി ഭഗവാന്റെ അധമശക്തി, നമ്മൾ ജീവാത്മാക്കൾ ഭഗവാന്റെ ശ്രേഷ്ഠ ശക്തി, ഇവ രണ്ടും ചേരുമ്പോൾ സംയോഗം ഉണ്ടാകുമ്പോൾ ഇവിടെ പ്രകൃതിയിൽ ജീവജാലങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു എന്നെല്ലാം ഉണ്ടെങ്കിലും
ഭഗവാന്റെ ശക്തി ഇല്ലാതെ ഭഗവാന്റെ കൺട്രോളിലാണ് എല്ലാം നടക്കുന്നത്. കാരണം ഭഗവാനുമായിട്ട് ഇവയെല്ലാം തന്നെ ചേർന്നിരിക്കുന്നു. എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല, മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ഭഗവാനിൽ, ഭഗവാന്റെ ശക്തിയിൽ ഈ ഭൗതിക പ്രപഞ്ചവും ജീവാത്മാക്കളും എല്ലാം തന്നെ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ഒന്നിനോട് ചേർന്നിരിക്കുന്നു. ഇല്ലെങ്കിലോ ഭഗവാന്റെ ശക്തി പിന്മാറിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം തന്നെ പ്രവർത്തനങ്ങൾ നിന്നു പോകുന്നു. ഭഗവാൻ കടാക്ഷിക്കുകയും ഭഗവാന്റെ ശക്തിയാൽ ഈ ഭൗതിക പ്രകൃതിയെ നിർമ്മിക്കുകയും എല്ലാം ചെയ്തത് കൊണ്ട് ഭഗവാന്റെ ശക്തിയായിട്ടുള്ള പരമാത്മാവ് ഓരോ ജീവരാശിയിലും പ്രവേശിച്ചിരിക്കുന്നത് കൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചം ഇതുപോലെ ഒരു കുഴപ്പവുമില്ലാതെ പ്രവർത്തിക്കുന്നു. ഗ്രഹങ്ങളെല്ലാം തന്നെ അതിന്റെ ഓർബിറ്റിൽ, അതിന്റെ ഭ്രമണ പഥത്തിൽ താഴേക്ക് വീഴുകയോ മുകളിലേക്ക് പോകുകയോ ഒന്നും ചെയ്യാതെ അതാതിന്റെ ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്നതും, കൂടാതെ സൂര്യനും ചന്ദ്രനും എല്ലാം സമയാസമയത്ത് ഉദിക്കുകയും മഴ വെയിൽ ഇതെല്ലാം നമുക്ക് ലഭിക്കുകയും എല്ലാം തന്നെ കറക്റ്റായിട്ട് പോകുന്നതിന്റെ കാരണം ഭഗവാനായിട്ടുള്ള ആ അദ്ദേഹം പരമാത്മാവായിട്ട് ഈ പ്രപഞ്ചത്തിൽ പ്രവേശിച്ചിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ എല്ലാത്തിന്റെയും ഉറവിടവും ഉത്ഭവസ്ഥാനവും എല്ലാം ആ ഭഗവാനാണ്. ആ ഭഗവാനെ ഇനി ഭൗതികമായിട്ടുള്ള കാഴ്ചയിലൂടെ നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? അദ്ദേഹത്തിന്റെ വൈഭവത്തെ കുറിച്ച് കുറച്ച് വൈഭവങ്ങളെ അദ്ദേഹം ഇവിടെ പറയുന്നു. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോഹോ പ്രണവഃ സർവവേദേഷു ശബ്ദഖ്യേ പൗരുഷം ഋഷു. വെള്ളത്തിലെ ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പോൾ ഭഗവാന്റെ ശക്തിയാണ് അതിലെല്ലാം കാണപ്പെടുന്നത്. അതിലൂടെ നമുക്ക് ഭഗവാനെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു. ജലത്തിലെ രസം, ആ ജലത്തിന്, ശുദ്ധജലത്തിന് ഒരു ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് നമുക്കത് കുടിക്കാനായിട്ട് തോന്നുന്നത്. ജലത്തിന് ടേസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അത് കുടിക്കുക? പക്ഷേ സമുദ്രത്തിലെ ജലവും സാധാരണ ശുദ്ധജലവും തമ്മിൽ എത്രമാത്രം വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ശുദ്ധജലം നമുക്ക് കുടിക്കാനായിട്ട് തോന്നുന്നതിന്റെ കാരണം അതിലെ ആ രസമാണ്. ആ രസം ഭഗവാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. കൂടാതെ സൂര്യചന്ദ്രന്മാരുടെ പ്രകാശവും ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്നു. വേദമന്ത്രങ്ങളിലെ ഓംകാരം സാക്ഷാത് ഭഗവാൻ തന്നെ, ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു ഓംകാരം. പിന്നെ ആകാശത്തിലെ ശബ്ദം, ശബ്ദത്തിന്റെ ഉറവിടം ആകാശമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പുരുഷന്റെ പൗരുഷവും ഭഗവാനാണ്. ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർ ബുദ്ധിമതാമസ്മി തേജസ് തേജസ്വിനാമഹം. സർവജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണ് എന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. ഏ ചൈവ സാത്വിക ഭാവ രാജസാസ്താമസാശ്ചയേ മത്തയേ വേദിതാൻ വിദ്ധി നത്വഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയ്ക്കെല്ലാം ഞാൻ തന്നെ, അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പോൾ ഈ ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാക്കൾ പ്രവേശിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. അതായത് സാത്വിക, രാജസിക, താമസിക എന്നുള്ള 3 ഗുണങ്ങളുണ്ട് ഭൗതിക പ്രകൃതിക്ക്. അപ്പോൾ നമുക്ക് ഈ സ്ഥൂലമായ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ഒരു ശരീരം ലഭിക്കുന്നതോടുകൂടി ആ ശരീരത്തിന് പ്രവർത്തിക്കാനുള്ള ശക്തിയായിട്ട് ഈ 3 ഗുണങ്ങളെയും ലഭിക്കുന്നു. അപ്പോൾ ഈ 3 ഗുണങ്ങളാണ് ശരീരത്തെ കൊണ്ട് ഓരോ കർമ്മവും ചെയ്യിക്കുന്നത്. ആ 3 ഗുണങ്ങൾ ഭഗവാന്റെ തന്നെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങൾ. ആ ശക്തി പ്രകടമാകുന്നതാണ് ഈ 3 ഗുണങ്ങളിലൂടെ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അവ ഭഗവാന് അധീനനാണ്, ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ആ ഗുണങ്ങൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഭഗവാനെ അവ നിയന്ത്രിക്കുന്നില്ല. ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചപ്പോൾ ഈ ഗുണങ്ങൾക്ക് വിധേയനായിട്ടാണ് പ്രവർത്തിച്ചത്? ഒരിക്കലുമല്ല. അദ്ദേഹം പൂർണ്ണമായിട്ടും അതീന്ദ്രിയനാണ്.
അദ്ദേഹത്തെ ഗുണങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ല. മറിച്ച് ഭഗവാന്റെ ശക്തിയിൽ അവ നിലകൊള്ളുന്നു. ഭഗവാന്റെ തന്നെ ശക്തിയാണ് ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ. ദൈവീഹേഷ ഗുണമയീ മമ മായാ ദുരത്യയ മാമേവയേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യ ശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പോൾ ഈ ഗുണങ്ങളുടെ പ്രഭാവത്തിലാണ് നമ്മൾ ഓരോ കാര്യങ്ങളും പ്രവർത്തിച്ച് അതിന്റെ കർമ്മഫലങ്ങൾ നമുക്ക് ഏൽക്കേണ്ടതായിട്ട് വരുന്നത്. ആ ഗുണങ്ങളെ മറികടക്കുക അത്ര എളുപ്പമല്ല എന്ന് ഭഗവാൻ പറയും. അപ്പോൾ ഈ ഗുണങ്ങളെ കുറിച്ചുള്ള ഒരു അധ്യായം തന്നെയുണ്ട് 14ാമത്തെ അധ്യായത്തിൽ. അത് അപ്പോൾ വിശദമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഗുണങ്ങളെ കുറിച്ചുള്ള ഒരു ചെറിയ ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഭഗവാൻ തരുന്നത്. അപ്പോൾ ആ ഗുണങ്ങൾ ഭഗവാൻ പറയുന്നത് മമമായ, ഭഗവാന്റെ മായയാണ് ആ ഗുണങ്ങൾ. കാരണം ആ ഗുണങ്ങൾ നമ്മളെ വ്യാമോഹിപ്പിക്കുന്നു. ഈ ഭൗതിക പ്രപഞ്ചം സ്ഥിരമായിട്ടുള്ളതാണ് എന്നും അതിലൂടെ പ്രവർത്തിച്ച് നമുക്ക് സ്വയം ആസ്വദിക്കാൻ കഴിയുമെന്നുമെല്ലാം പല വിധത്തിൽ ഇന്ദ്രിയങ്ങളുടെ ആസ്വാദനം ഈ പ്രകൃതിയിൽ സാധ്യമാണ് എന്നെല്ലാം നമ്മളെ വ്യാമോഹിപ്പിക്കുന്നത് ഈ ഗുണങ്ങളാണ്. ആ ഗുണങ്ങളുടെ നിയന്ത്രണത്തിൽ പെട്ടിട്ടാണ് നമ്മൾ ആ പല വിധത്തിലുള്ള കർമ്മങ്ങളും ചെയ്തു പോകുന്നത്. അതുകൊണ്ട് ആ ഗുണങ്ങളെ അതിജീവിക്കുക, ഭഗവാന്റെ മായയെ അതിജീവിക്കുക എന്നുള്ളത് വളരെ കഷ്ടമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്നാൽ ഭഗവാനായിട്ട് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചു കഴിഞ്ഞാൽ, ഭഗവാനാണ് നമ്മുടെ ആശ്രയം എന്നുള്ള ചിന്തയിൽ അദ്ദേഹത്തിന്റെ സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ആ ഗുണങ്ങളെ മറികടക്കാം. കാരണം ഭഗവാന്റെ തന്നെ ശക്തിയാണ്, ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ആ ഗുണങ്ങൾ. അതുകൊണ്ട് ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവയെ തരണം ചെയ്യാൻ സാധിക്കും. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, പ്രകൃതി ഭഗവാന്റെ നിയന്ത്രണത്തിലാണെങ്കിലും, ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനമെങ്കിലും ഭഗവാനെ എന്തുകൊണ്ട് എല്ലാവരും ശരണം പ്രാപിക്കുന്നില്ല, ഭഗവാന് കീഴടങ്ങുന്നില്ല, അദ്ദേഹത്തെ ആരാധിക്കുന്നില്ല? അദ്ദേഹത്തെ ആരാധിക്കാത്ത 4 വിധത്തിലുള്ള ജനങ്ങളെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. നമാം ദുഷ്കൃതിനോ മൂഢാഹ പ്രപദ്യന്തേ നരാധമാഹ മായയാ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതാഹ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരരുമായവർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പോൾ 4 കൂട്ടർ ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ദുഷ്കൃതികളാണ് അവർ, ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് അവർ എന്ന് ഭഗവാൻ പറയുന്നു. അതുകൊണ്ടാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്തത്. മൂഢന്മാർ, മനുഷ്യ അധമന്മാർ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ, നിരീശ്വരന്മാർ, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർ, അങ്ങനെയുള്ളവരാരും ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. മൂഢന്മാർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് അവർ. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്. ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള മികച്ച ഉദാഹരണം കഴുതയാണ്. കഴുതയെ പോലെ രാപ്പകൽ പണിയെടുക്കുകയും ആ കർമ്മത്തിന്റെ ഫലം സ്വയം അനുഭവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർ മൂഢന്മാരാണ്, വിഡ്ഢികളാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം കുറച്ച് ധനം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് കഠിനമായ പ്രയത്നം ചെയ്ത്, രാപ്പകൽ പ്രയത്നം ചെയ്ത്, പക്ഷെ അത് ആ ഭൗതിക പ്രകൃതിയുടെ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കുമ്പോൾ വീണ്ടും സുഖദുഃഖങ്ങളായിട്ടും പുനർജന്മമായിട്ടും ആ കർമ്മത്തിന്റെ ഫലം വീണ്ടും വീണ്ടും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവർ മൂഢന്മാരാണ്, അറിവില്ലാത്തവരാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ നരാധമന്മാർ എന്ന് പറഞ്ഞാൽ, നരൻ എന്നാൽ മനുഷ്യൻ, അധമൻ ഏറെ താണവനും. ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാം. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. മൂന്നാമത്തെ ദുഷ്കൃതികളാണ് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ. അവരുടെ അറിവിനെ മായ അപഹരിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവർ അഹങ്കരിക്കുന്നു. എനിക്ക് വളരെ ബുദ്ധിയുണ്ട്, ഞാൻ കണ്ടുപിടിച്ചത് ഏതോ വലിയ കാര്യമാണ്. പക്ഷേ 1 വർഷം 2 വർഷം കഴിഞ്ഞാൽ അവരുടെ കണ്ടുപിടുത്തങ്ങളെല്ലാം വേസ്റ്റ് ആയി പോകുന്നു. കാരണം അതിനേക്കാൾ തെറ്റുകൾ കുറഞ്ഞ ഒരു മികച്ച കണ്ടുപിടുത്തം വരുമ്പോൾ ഇവർ കണ്ടുപിടിച്ചതെല്ലാം വേസ്റ്റ് ആകുന്നു. അപ്പോൾ അവരുടെ ഭഗവാനെ അറിയാത്ത
ഭഗവാനെ മനസ്സിലാക്കാത്ത ബുദ്ധി ഉപയോഗിച്ച് ഭൗതികമായ വസ്തുക്കളുടെ ഗവേഷണങ്ങൾ നടത്തുമ്പോൾ അത് വേസ്റ്റ് ആണ്. അവരുടെ ബുദ്ധിയെ മായ അപഹരിച്ചിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. ആസുര സ്വഭാവികൾ അഥവാ ആസുരം ഭാവമാശ്രിതർ ആണ് നാലാമത്തെ ദുഷ്കൃതികൾ. അവർ തികച്ചും നാസ്തികരാണ്. നിരീശ്വരവാദികളായിട്ടുള്ള ആസുര സ്വഭാവികൾ, അവർ ഭഗവാനിൽ വിശ്വസിക്കുന്നേയില്ല. അതുകൊണ്ട് അവരെ കുറിച്ച് അധികം പറയാനില്ല. അവർ ഒരിക്കലും ഉന്നതമായ ഗ്രഹങ്ങളിലേക്ക് പോകുകയോ അല്ലെങ്കിൽ പുരോഗതി പ്രാപിക്കുകയോ ചെയ്യുകയില്ല. കാരണം ഭഗവാനിൽ ഒട്ടും തന്നെ വിശ്വാസമില്ലാത്തവരാണ്. ഇനി ഭഗവാനെ ഭജിക്കുന്ന, പക്ഷേ പരിശുദ്ധ ഭക്തിയല്ല, പല വിധത്തിലുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ കൊണ്ട് ഭഗവാനെ ഭജിക്കുന്ന സുഹൃതികളായിട്ടുള്ള 4 വിധം ജനങ്ങളെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ചതുർവിധ ഭജൻ ദേമാം ജനാ സുഹൃതിനോ അർജുന ആർത്തോ ജിജ്ഞാസുര അർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടർ 4 വിധത്തിലുള്ള ആഗ്രഹത്തെ കൊണ്ടാണ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്. എങ്കിലും അവർ ഭഗവാനെ ആശ്രയിക്കുന്നത് കൊണ്ട്, ഭഗവാനെ ആരാധിക്കുന്നത് നിമിത്തം ഒരു സമയത്ത് അവരുടെ ഭൗതിക ആഗ്രഹങ്ങളെല്ലാം നീങ്ങി അവർക്ക് ഭഗവാനെ ശരണം പ്രാപിക്കാനുള്ള ബുദ്ധിശക്തി ഭഗവാൻ തന്നെ അവർക്ക് കൊടുക്കും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് അവരെ സുഹൃതികൾ എന്ന് പറയുന്നു. സുഹൃതം ചെയ്തവരാണ് അവർ. സുഹൃതം ചെയ്തവരായതുകൊണ്ടാണ് അവർക്ക് ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് തോന്നിയത്. അപ്പോൾ ആരൊക്കെയാണ് 4 കൂട്ടർ? ദുഃഖിതൻ, ആർത്തന്മാർ, ജിജ്ഞാസുക്കൾ, അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ, പ്രകൃതിയെ കുറിച്ച് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർ, അർത്ഥാർത്ഥി, അതായത് ധനത്തെ കാക്ഷിക്കുന്നവർ, പിന്നെ ജ്ഞാനി, ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കിയ ആൾ. അപ്പോൾ അതിന്റെ ഉദാഹരണങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ദുഃഖിതനായിട്ടുള്ള ആരാണ്? ഗജേന്ദ്ര മോക്ഷവും പിന്നീട് ദ്രൗപദി വസ്ത്രാക്ഷേപവും ഇവിടെ കാണിച്ചിരിക്കുന്നു. 2 പേരും ദുഃഖിതരാണ്. ദുഃഖിതരായിട്ട് അവർ ഭഗവാന് ശരണാഗതരായവരാണ്. ഗജേന്ദ്രൻ ഒരു വലിയ ആനക്കൂട്ടത്തിന്റെ തലവനായിരുന്നു. മുൻ ജന്മത്തിൽ അദ്ദേഹം ഒരു വലിയ ഭക്തനായിരുന്നു. പക്ഷെ ഏതോ ഒരു ശാപം മൂലം അദ്ദേഹത്തിന് ഒരു ആനയായിട്ട് ജനിക്കേണ്ടതായിട്ട് വന്നു. എങ്കിലും അദ്ദേഹം നല്ല ശക്തിയും നല്ല തലക്കനവും എല്ലാം ഉള്ള ആ ആനക്കൂട്ടത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ ശക്തിയുള്ള ഒരു ആനയായിരുന്നു. വളരെ വലിയ ബലവാനായിരുന്നു ആ ഗജേന്ദ്രൻ. ഒരു തവണ അദ്ദേഹം തന്റെ ആനക്കൂട്ടത്തെയും എല്ലാം വിളിച്ചുകൊണ്ട് ഒരു തടാകത്തിൽ വെള്ളം കുടിക്കാനായിട്ട് വന്നതാണ്. അവിടെ ആ തടാകത്തിൽ എല്ലാവരും ചേർന്ന് കുറെ നേരം കുളിച്ചു. പിന്നീട് വേണ്ടിടത്തോളം വെള്ളം കുടിച്ചു. അങ്ങനെ അവർ ആ ജലത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗജേന്ദ്രനെ ഒരു മുതല പിടികൂടുകയുണ്ടായി. ഗജേന്ദ്രന്റെ കാലിൽ കയറി ഒരു മുതല കടിക്കുന്നു. ഗജേന്ദ്രൻ ഒരു 1000 ആനയുടെ ശക്തിയുള്ള ശക്തിമത്തായിട്ടുള്ള ആനയാണ്. എങ്കിലും ആ ഗജേന്ദ്രന് മുതലയുടെ പിടിയിൽ നിന്ന് തന്റെ കാലിനെ വലിച്ചു മാറ്റാൻ സാധിച്ചില്ല. വളരെയധികം പരിശ്രമിച്ചു. മറ്റുള്ള ആനക്കൂട്ടങ്ങളെല്ലാം ചേർന്ന് ഗജേന്ദ്രനെ പുറത്തേക്ക് വലിച്ചു മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ സാധിച്ചില്ല. അങ്ങനെ ഒരുപാട് വർഷം ഗജേന്ദ്രൻ ആ വെള്ളത്തിൽ ആ മുതലയോട് യുദ്ധം ചെയ്തുകൊണ്ട് തന്റെ കാലിനെ വിടുവിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് ഒരുപാട് വർഷം അവിടെ നിലനിന്നു എന്നാണ് പറയുന്നത്. അവസാനം തന്റെ ശക്തിയെല്ലാം ക്ഷയിച്ചു തുടങ്ങുന്നു എന്ന് മനസ്സിലായപ്പോൾ മുൻ ജന്മത്തിലെ സുഹൃതം കൊണ്ടാണ് ഇവരെല്ലാവരും ഭഗവാനെ ആശ്രയിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ മുൻ ജന്മത്തിൽ അദ്ദേഹം ഒരുപാട് കാലം ഭഗവാനെ സേവിച്ചു കൊണ്ടിരുന്നു. ആ സുഹൃതം മൂലം ആ ജീവാത്മാവിന് ആ ഭഗവാനെ ശരണാഗതനാകാനായിട്ടുള്ള ബുദ്ധി തോന്നിച്ചു ഭഗവാൻ. അങ്ങനെ ആ ഭഗവാനെ മനോഹരമായിട്ട് കീർത്തനങ്ങൾ ചൊല്ലുന്നു ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ ഭാഗവതത്തിലുണ്ട്. വളരെ വിശേഷപ്പെട്ടതാണ്. അദ്ദേഹം ഹരിയെ വിളിക്കുകയാണ്. ഹരി എന്ന് പറഞ്ഞാൽ ദുഃഖത്തെ ഇല്ലാതാക്കുന്നവൻ എന്നാണ് അർത്ഥം. അപ്പോൾ ആ ഹരിയെ വിളിച്ച് ആ ഗജേന്ദ്രൻ കരയുന്നു, പ്രാർത്ഥിക്കുന്നു. അത് കേട്ട്
ഗരുഡന്റെ വാഹനത്തിലേറി ഗരുഡ വാഹനത്തിലേറി സ്വയം ഹരി അവിടെ പ്രത്യക്ഷനാകുന്നു. ഭഗവാനെ കാണുന്നതോടുകൂടി ഗജേന്ദ്രൻ ആ തടാകത്തിൽ നിന്ന് ഒരു താമര എടുത്ത് ഭഗവാന് കൊടുക്കുകയാണ്. അങ്ങനെ ഭഗവാൻ അത് സ്വീകരിച്ച് തുമ്പിക്കൈ കൊണ്ട് ഗജേന്ദ്രനെ വലിച്ചുയർത്തി തന്റെ ചക്രം കൊണ്ട് ആ മുതലയുടെ തലയെ കണ്ടിച്ചു കളയുന്നു. ഉടനെ തന്നെ ഗജേന്ദ്രന് ഭഗവാന്റെ കരസ്പർശം ഏറ്റ ഉടനെ ഗജേന്ദ്രന് 4 ചതുർഭുജധാരിയായിട്ടുള്ള ശ്യാമമേഘ വർണ്ണമായിട്ടുള്ള ഒരു ശരീരം ലഭിക്കുന്നു. സാക്ഷാത് ഭഗവാൻ വിഷ്ണുവിനോട് ചേർന്ന ഒരു ശരീരം, ആ സ്വരൂപസ്ഥിതിയെ പ്രാപിക്കുവാൻ ഗജേന്ദ്രന് സാധിക്കുന്നു. അതുകൂടാതെ ആ മുതലയും ഒരു ഗന്ധർവനായിരുന്നു. ഏതോ ഒരു ശാപം മൂലം അദ്ദേഹവും ഒരു മുതലയായിട്ട് ആ തടാകത്തിൽ വന്ന് വീണതാണ്. അദ്ദേഹത്തിനും ശാപമോക്ഷം ലഭിക്കുന്നു ഭഗവാന്റെ അനുഗ്രഹത്താൽ. അതാണ് ഗജേന്ദ്ര മോക്ഷം. ആർത്തനായിട്ട് ദുഃഖിതനായിട്ട് ഭഗവാന്റെ ശരണാഗതനായതുകൊണ്ട് ഭഗവാന്റെ സംരക്ഷണത്തിൽ എത്തുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ദ്രൗപദി വസ്ത്രാപഹരണം എന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എല്ലാം നിറഞ്ഞ സഭയിൽ, കൗരവ സഭയിൽ വെച്ച് ദുര്യോധനാദികൾ പാണ്ഡവരുടെ പത്നിയായിട്ടുള്ള ദ്രൗപദിയെ വലിച്ചിഴച്ച് തലമുടിക്ക് പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുവരികയും വസ്ത്രാക്ഷേപം നടത്താൻ തുടങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ തന്റെ ശക്തിമത്തായിട്ടുള്ള പഞ്ചപാണ്ഡവന്മാരായിട്ടുള്ള ഭർത്താക്കന്മാരുണ്ട്. ആ കുരുസഭയിൽ ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, വിതുരരുണ്ട്. ഇവരെല്ലാവരും അതികായന്മാരാണ്. എങ്കിലും ഒരു അബലയായിട്ടുള്ള സ്ത്രീയെ വസ്ത്രാക്ഷേപം ചെയ്യുന്നത് ഇവർക്കാർക്കും തടുക്കാൻ സാധിച്ചില്ല. അതോർത്ത് ദ്രൗപദി തനിക്കിനി ശരണാഗതനാകാനായിട്ട് വേറെ ആരുമില്ല എന്ന് മനസ്സിലാക്കി 2 കൈകളും ഉയർത്തി ഗോവിന്ദ എന്ന് വിളിച്ച് കരയുകയാണ്. ആ സമയത്ത് ഭഗവാൻ സ്വയം പ്രത്യക്ഷനാകുന്നു. കാരണം അദ്ദേഹത്തെ ശരണാഗതനാകുന്നവരെ ആരെയും അദ്ദേഹം കൈവിടില്ല. അദ്ദേഹം വന്ന് അസാധാരണമായിട്ട് വസ്ത്രങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ദ്രൗപദിക്ക് നൽകുന്നു. അങ്ങനെ ദ്രൗപദിയുടെ മാനത്തെ ഭഗവാൻ രക്ഷിക്കുന്നു. അങ്ങനെ അശരണരായിട്ടുള്ളവർ, ആർത്തന്മാരായിട്ടുള്ളവരെ ഇങ്ങനെ പറയുന്നു. പിന്നെ ജ്ഞാനിയായിട്ടുള്ളത് ഇവിടെ അമ്മയുടെ ഗർഭത്തിൽ കഴിയുന്ന ശുകദേവ മഹർഷി, വ്യാസ മഹർഷിയുടെ പുത്രനായിട്ടുള്ള ശുകദേവ മഹർഷി 16 വർഷം അമ്മയുടെ ഗർഭത്തിൽ കഴിഞ്ഞുവത്രേ. കാരണം അദ്ദേഹം പൂർണ്ണ ജ്ഞാനം ലഭിച്ചവനായിരുന്നു. അദ്ദേഹത്തിന് പ്രകൃതിയിലേക്ക് ജനിച്ചു വീണാൽ ഭഗവാന്റെ മായ തന്നെ കൊടുക്കുമോ എന്നുള്ള പേടി കൊണ്ട് അമ്മയുടെ ഗർഭത്തിൽ തന്നെ കഴിഞ്ഞു കുറെ അധികം 16 വർഷം. അവസാനം ഭഗവാൻ കൃഷ്ണൻ സ്വയം അദ്ദേഹത്തിന് ഉറപ്പ് നൽകുന്നു. അങ്ങയെ എന്റെ മായ പിടികൂടുകയില്ല എന്ന് ഉറപ്പ് തന്നതിന് ശേഷമാണ് വ്യാസ മഹർഷിയുടെ പുത്രൻ ജന്മമെടുക്കുന്നത്. അദ്ദേഹമാണ് ഇവിടെ ഭാഗവതം കഥ പറയുന്നത്. ശുകദേവ മഹർഷിയും ഭാഗവതം കേൾക്കുന്നത് പരീക്ഷിത്ത് മഹാരാജാവും, അർജുനന്റെ പുത്രനായ പരീക്ഷിത്തിനെ ഇവിടെ ജിജ്ഞാസുവായിട്ട്, എല്ലാം അറിയാനായിട്ട് ആഗ്രഹമുള്ള ജിജ്ഞാസുവായിട്ട് കാണിച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ നൈമിഷാരണ്യത്തിലെ ഋഷിമാർ അവരും ഭാഗവതം കേൾക്കാനായിട്ട് ജിജ്ഞാസുക്കളായിരുന്നു. പിന്നെ അർത്ഥാർത്ഥിയായിട്ട് ഇവിടെ ആരാണ്? ശ്രീരാമചന്ദ്രനുമായിട്ട് സഖ്യമുണ്ടാക്കുന്നു സുഗ്രീവൻ. തന്റെ നഷ്ടപ്പെട്ടു പോയ രാജ്യത്തെ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ സീതാദേവി അന്വേഷിക്കാനായിട്ട് ഞാനും അങ്ങയെ സഹായിക്കാം എന്നുള്ള എഗ്രിമെന്റ് ഉണ്ടാക്കുകയാണ് സുഗ്രീവനും ശ്രീരാമചന്ദ്രനും. എന്തായാലും ഭഗവാനുമായിട്ട് സഖ്യമുണ്ടാക്കിയത് കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്താൽ അവർക്കും ഭഗവാന്റെ ഭക്തന്മാരാകാൻ സാധിച്ചു. പിന്നീട് ധ്രുവനും ഒരു അർത്ഥാർത്ഥിയായിരുന്നു. തന്റെ അച്ഛനെ പോലെയുള്ള, തന്റെ അച്ഛന് ലഭിച്ചിട്ടുള്ള അതേപോലെ അതിനേക്കാൾ ഉയർന്ന ഒരു പദവി തനിക്ക് ലഭിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ധ്രുവൻ ഭഗവാനെ തപസ് ചെയ്യുന്നത്. പക്ഷെ ആ ധ്രുവന്റെ ഏകാഗ്രതയ്ക്ക് മുന്നിൽ ഭഗവാൻ സ്വയം ധ്രുവന് പ്രത്യക്ഷനാകുകയും ധ്രുവലോകത്തെ തന്നെ ഒരു സ്പിരിച്വൽ പ്ലാനറ്റ് തന്നെ ധ്രുവന് വേണ്ടിയിട്ട് ഭഗവാൻ കൊടുക്കുകയും ചെയ്യുന്നു. പോൾ സ്റ്റാർ, ധ്രുവ നക്ഷത്രം എന്നെല്ലാം നമ്മൾ പറയില്ലേ? രാത്രി ഇരുട്ടായതിനു ശേഷം നോക്കിയാൽ നമുക്ക് വടക്ക് സൈഡിൽ ആ പോൾ സ്റ്റാറിനെ കാണാം, ധ്രുവ നക്ഷത്രത്തെ കാണാം. അതാണ് ധ്രുവന്റെ പ്ലാനറ്റ് ആണ്. ഒരു ഫുള്ള് പ്ലാനറ്റിനെ, ഒരു ഗ്രഹത്തെ തന്നെ ഭഗവാൻ ധ്രുവന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത്
അർത്ഥാർത്ഥിയായിട്ടാണെങ്കിലും പദവിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഭഗവാനെ ആശ്രയിച്ചത് കൊണ്ട് അവർക്കെല്ലാം തന്നെ ഭഗവാന്റെ അനുഗ്രഹം മൂലം ഭഗവത് ഭക്തിയും ഉണ്ടാകുന്നു. കൂടാതെ താൻ ആഗ്രഹിച്ചതെല്ലാം ലഭിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഈ 4 കൂട്ടരിലും വെച്ച് ജ്ഞാനി ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഭഗവാനെ ആരാധിക്കുന്നത്. അതുകൊണ്ട് ജ്ഞാനി കുറച്ചും കൂടെ ശ്രേഷ്ഠനാണ്. എങ്കിലും അനേക ജന്മങ്ങൾക്ക് ശേഷം മാത്രമേ ജ്ഞാനിക്കും ഭഗവാന്റെ ഭക്തനാകാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം എന്താണ്? ബഹുനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവഃ സർവമിതി സമഹാത്മാസു ദുർലഭഃ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കാനായിട്ട് ആ ജ്ഞാനിക്ക് അനേക ജന്മങ്ങൾ കഴിയണം എന്ന് പറയുന്നു. എന്നാൽ ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ച് പെട്ടെന്ന് മനസ്സിലാക്കി നേരിട്ട് ഭഗവാന്റെ സേവകൾ ചെയ്യുന്നു. എന്നാൽ അറിവ് സമ്പാദിക്കാനായിട്ട് മുതിർന്ന് എല്ലാം ഗവേഷണങ്ങളെല്ലാം ചെയ്ത് പരിശീലിച്ച് ആരാണ് പ്രകൃതിയുടെ നിയന്താവ് എന്ന് കണ്ടുപിടിക്കാൻ ജ്ഞാനിക്ക് അനേക ജന്മങ്ങൾ കഴിയണം. വാസുദേവഃ സർവമിതി, വാസുദേവനാണ് എല്ലാം എന്ന് മനസ്സിലാക്കാൻ ജ്ഞാനിക്ക് അനേക ജന്മങ്ങൾ കഴിയണമെന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷേ അങ്ങനെയുള്ള മഹാത്മാക്കളും വളരെ ദുർലഭമാണ്. കാരണം അതിനുവേണ്ടി മെനക്കെടാനും ജനങ്ങൾക്ക് സമയമില്ല. ആരും അതിനുവേണ്ടി മെനക്കെടുന്നില്ല. അപ്പോൾ ജ്ഞാനിയായിട്ടുള്ള ഒരു ഭക്തനും വളരെ ദുർലഭമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. ഇനി വേറൊരു കൂട്ടർ, ഭഗവാനെ ആശ്രയിക്കാത്ത വേറൊരു കൂട്ടരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവർ ദേവന്മാരെ ആശ്രയിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഭൗതികമായിട്ടുള്ള തങ്ങളുടെ ആഗ്രഹത്തെ പൂർത്തീകരിക്കാൻ. ചിലർക്ക് ധനം വേണം, ചിലർക്ക് മക്കൾ വേണം, ചിലർക്ക് ഉന്നതമായിട്ടുള്ള പദവി വേണം, ചിലർക്ക് സ്വർഗലോകത്തിലേക്ക് പോകണം, അതിനു വേണ്ടിയിട്ട് ആരാധിക്കുന്നു. അങ്ങനെ പല പല ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾ നിമിത്തം അവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. കാമൈസ്തൈഹൃതജ്ഞാന പ്രപദ്യന്തേ അന്യദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അങ്ങനെയുള്ള കൂട്ടരും ഭഗവാനെ ആരാധിക്കുന്നില്ല, പിന്നെയോ ദേവന്മാരെ ആരാധിക്കുന്നു. എന്നാൽ ദേവന്മാരെ ആരാധിക്കുന്നവർ അല്പബുദ്ധികളാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം എന്താണ്? അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലേക്ക് എത്തുന്നു. എന്റെ ഭക്തന്മാരാകട്ടെ എന്റെ പരമോന്നതമായ ധാമത്തിലേക്ക് എത്തിച്ചേരുന്നു. കാരണം ദേവന്മാർക്ക് നമ്മളെ അനുഗ്രഹിക്കാനുള്ള കഴിവിന് ഒരു പരിമിതിയുണ്ട്. കാരണം ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി മാത്രമേ ദേവന്മാർക്കും നമ്മളെ അനുഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. കൂടാതെ അവർക്ക് നമ്മളെ ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള കഴിവില്ല. കാരണം അവരും ഭൗതിക പ്രപഞ്ചത്തിലെ ദേവന്മാരാണ്. അവർക്കും ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശനമില്ല. ഭഗവാന്റെ അനുമതി ഇല്ലാതെ ആർക്കും ആധ്യാത്മിക ലോകത്തിൽ കടക്കാൻ സാധ്യമല്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മളെ പോലെ തന്നെ ഭൗതിക പ്രപഞ്ചത്തിൽ വസിക്കുന്ന ആ ദേവന്മാർക്ക് നമ്മളെക്കാൾ കൂടുതൽ ശക്തിയുണ്ട്, ഇല്ല എന്നല്ല. എങ്കിലും അവർക്കൊരിക്കലും നമുക്ക് മോക്ഷം തരാനുള്ള കഴിവില്ല. മോക്ഷം തരാൻ ഭഗവാൻ വിഷ്ണുവിന് മാത്രമേ കഴിവുള്ളൂ, വിഷ്ണുവിന് അല്ലെങ്കിൽ കൃഷ്ണന്. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ പറയുന്നു, അവരാൽ ലഭിക്കുന്ന അവരുടെ അനുഗ്രഹം അത് വളരെ തുച്ഛവുമാണ്, ക്ഷണികവുമാണ്. പക്ഷേ ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്നത് ശാശ്വതമായിട്ടുള്ള പരമപദമാണ്. അപ്പോൾ ഏത് വേണം നമുക്ക് തിരഞ്ഞെടുക്കാം, ഭഗവാൻ പറയുന്നു. അതുകൊണ്ട് ഭഗവാനെ പൂജിക്കുന്നവർക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ദേവന്മാരെ പൂജിക്കുന്നവർക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെയുള്ള ദേവന്മാരുടെ ലോകത്തിലേക്ക് മാത്രമേ എത്താൻ സാധിക്കുള്ളൂ. അതുമല്ല, പുണ്യകർമ്മത്തിന്റെ ഫലം കഴിഞ്ഞാൽ തിരിച്ചു വരികയും വേണം. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവ ആരാധകന്റെ നേട്ടവും
എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതാണ്. അപ്പോൾ അതാണ് ഭഗവാനെയും ദേവന്മാരെയും ആരാധിക്കുന്നത് തമ്മിലുള്ള വ്യത്യാസം. ദേവന്മാരെ ആരാധിച്ചാൽ അവരിൽ നിന്ന് കിട്ടുന്ന ഫലം തുച്ഛവുമാണ്, ശാശ്വതവുമല്ല, നിസ്സാരമാണ്. പക്ഷേ ഭഗവാനെ ആരാധിച്ചാൽ നമുക്ക് കിട്ടുന്ന വരം ശാശ്വതവുമാണ്, കൂടാതെ അപാരമാണ്. കാരണം അദ്ദേഹത്തിന് നമുക്ക് മോക്ഷം വരെ നൽകാനുള്ള ശക്തിയുണ്ട്. എന്നാൽ ദേവന്മാർക്ക് ഭൗതികമായിട്ടുള്ള തുച്ഛമായിട്ടുള്ള വരങ്ങൾ നൽകാൻ മാത്രമുള്ള കഴിവേയുള്ളൂ. ഭഗവാന് നമ്മളെ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയർത്താനുള്ള ശക്തി വരെയുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. നാഹം പ്രകാശഃ സർവസ്യ യോഗമായാ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജം അവ്യയം. ബുദ്ധി ഇല്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാകില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. അപ്പോൾ ഭഗവാനെ ആരാധിക്കാത്തവർക്ക്, ഭഗവാനെ വിശ്വസിക്കാത്തവർക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാനോ കാണാനോ കഴിയില്ല. ഭഗവാൻ മുന്നിൽ വന്ന് നിന്നാലും ശരിയായിട്ടുള്ള ഭഗവാന്റെ ആ രൂപത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ ആ മുന്നിൽ നിൽക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരല്ലാത്തവർക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തി മറ്റുള്ളവരിൽ നിന്ന്, ഭഗവാന്റെ വിശ്വസിക്കാത്തവരിൽ നിന്ന് ഭഗവാന്റെ യഥാർത്ഥ സ്വഭാവത്തെ മറച്ചു വെക്കുന്നു. അങ്ങനെ അവർക്ക് മുന്നിൽ നിൽക്കുന്നത് ഭഗവാനാണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകുന്നില്ല. ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ ശരിയായിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള സ്വരൂപത്തെ കാണുവാനോ മനസ്സിലാക്കാനോ സാധിക്കൂ. കാരണം ഇവർക്കാർക്കും ഭഗവാനിൽ ഭക്തിയില്ല. അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള കഴിവ് അവർക്ക് ഉണ്ടാകുന്നില്ല. ഭഗവാൻ അവരെ ഭഗവാനിൽ നിന്ന് മറച്ചു വെക്കുന്നു എന്നാണ് പറയുന്നത്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. പക്ഷെ ആരെല്ലാം ഭഗവാനെ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും, ഭഗവാനെ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം എനിക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയും ഭൂതം, ഭാവി, വർത്തമാനം എല്ലാം അറിയാം. എന്നാൽ എന്നെ ആരും അറിയുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അതാണ് ഭഗവാന്റെ ശരിയായിട്ടുള്ള ശക്തി. ഭഗവാനെ വിശ്വസിക്കുന്നവർക്ക്, ഭഗവാനിൽ ശുദ്ധമായ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാനെ ശരിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്വരൂപത്തെ മനസ്സിലാക്കാൻ സാധ്യമല്ല. യേഷാം ദ്വന്ദ്വഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വ മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാഃ. എങ്കിലും ഭഗവാൻ പറയുന്നു, ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാത്തത് ആ ദ്വന്ദ്ങ്ങളുടെ പ്രഭാവം മൂലമാണ്. ആ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചനം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് പാപകർമ്മത്തിന്റെ ഫലമായിട്ട് ദേഹബോധത്തിൽ ചിലത് എനിക്ക് സുഖം തരുന്നു, ചിലത് ദുഃഖം തരുന്നു, ചിലത് എനിക്ക് ചൂട് തരുന്നു, ചിലത് തണുപ്പ് തരുന്നു. അങ്ങനെയുള്ള പല വിധത്തിലുള്ള ദ്വന്ദ്ങ്ങൾ മൂലം ആ ജീവാത്മാവ് ശരീരബോധത്തിലാക്കപ്പെടുന്നു. പക്ഷേ പാപകർമ്മത്തിന്റെ ഫലങ്ങൾ നീങ്ങിക്കഴിഞ്ഞാൽ ഭഗവാൻ പറയുന്നത് പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വ വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അങ്ങനെ അവർക്ക് ആ ഭൗതികമായ വ്യാമോഹത്തിൽ നിന്ന് മോചനം നേടാൻ സാധിച്ചാൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ് അവർക്ക് ലഭിക്കുന്നു. അങ്ങനെ അവർക്ക് ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവാനെ നമ്മൾ തത്വത്തിൽ മനസ്സിലാക്കിയാൽ, ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാൽ മരണവേളയിലും ഭഗവാനെ കുറിച്ചുള്ള സ്മരണ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. സാദിഭൂതാദി ദൈവം മാം സാദിയജ്ഞം ചയേ വിദുഹോ പ്രയാണകാലേ പിചമാം തേ വിദുർയുക്ത ചേതസഃ. അപ്പോൾ ഭഗവാനെ നമ്മൾ അറിയണം. എങ്ങനെ അറിയണം?
ഭഗവാൻ സാധിഭൂതാദി ദൈവം സ അധിഭൂതാദി അധിദൈവം. അധിഭൂതം എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങൾക്കെല്ലാം ഭഗവാനായിട്ടും, അതിദൈവം ദേവന്മാരുടെയും തലവനായിട്ടും, സാധി യജ്ഞം ചെയ്യേ വിദുഹു എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവായിട്ടും ഭഗവാനെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഭൗതിക പ്രപഞ്ചത്തിന്റെ എല്ലാത്തിന്റെയും ഉറവിടവും ഉത്ഭവസ്ഥാനവും നിയന്ത്രണവും ഭഗവാനാണ്. ദേവന്മാരുടെയും അധിപൻ ഭഗവാനാണ്. എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ആസ്വാദകൻ ഭഗവാനാണ്. അങ്ങനെ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? നമ്മൾ പരിശുദ്ധരാകാതെ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു നേരത്തെ. പരിശുദ്ധരാകണം, പവിത്രരാകണം. അപ്പോൾ പവിത്രരായി ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രയാണകാലേപി ചമാം ആ മരണവേളയിലും യഥേ വിദുർ യുക്തചേതസഃ ഭഗവാനുമായിട്ട് ചേർന്നിരുന്നു കൊണ്ട് ഭഗവാനെ കുറിച്ച് ഓർക്കുവാൻ, സ്മരിക്കുവാൻ അവർക്ക് സാധിക്കും. ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? നമുക്ക് നേരിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. അത് അടുത്ത ക്ലാസ്സിൽ 8ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. മരണവേളയിലും ഭഗവാനെ സ്മരിക്കുവാൻ സാധിച്ചാൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവർ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കുകയില്ല. കൃഷ്ണാവബോധത്താലുള്ള അതീന്ദ്രിയ സമ്പർക്കം കൊണ്ട് ഭഗവാൻ ഏത് വിധത്തിൽ ഭൗതിക പ്രപഞ്ചത്തെയും ദേവന്മാരെയും കൂടി നിയന്ത്രിക്കുന്നു എന്ന് അയാൾക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ ക്രമേണ അതേ സമ്പർക്കം കൊണ്ട് തന്നെ ഭഗവാനിൽ വിശ്വാസദാർഢ്യം ഉണ്ടാകുന്നു. അങ്ങനെയുള്ള കൃഷ്ണാവബോധവാനായ ഒരു വ്യക്തിക്ക് മരണവേളയിലും ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഈ 7ാം അധ്യായത്തിൽ എങ്ങനെ ഒരാൾക്ക് തികച്ചും കൃഷ്ണാവബോധവാനാകാം എന്നുള്ള ഉപദേശങ്ങളാണ് ഭഗവാൻ തന്നിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ കൃഷ്ണാവബോധമുള്ള ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം, സത്സംഗത്തിൽ ഏർപ്പെടണം. പിന്നെ ആധ്യാത്മികമായിട്ടുള്ള ഈ സത്സംഗം നമ്മളെ ഭഗവാന്റെ സേവകൾ ചെയ്യാനും അങ്ങനെ ഭഗവാനുമായിട്ട് നമ്മളെ അടുപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ജീവാത്മാവ് ആധ്യാത്മികനാണെങ്കിലും ഈ ഭൗതികവുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടാണ് ഭൗതികതയിൽ കുടുങ്ങിപ്പോകുന്നത്. കൃഷ്ണാവബോധത്തോടു കൂടി ഭക്തന്മാരുമുള്ള സംസംഗത്തോടു കൂടി നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാനും ജീവാത്മാവിന്റെ സ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാനും സാധിക്കുന്നു. അങ്ങനെ ഭഗവാനെ മറന്നുപോയത് കൊണ്ടാണ്, ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ വിടുവിച്ചത് കൊണ്ടാണ് താൻ ഇങ്ങനെ അധപ്പതിച്ചത് എന്നുള്ള ഒരു അറിവ് ആ ജീവാത്മാവിനുണ്ടാകുന്നു. അങ്ങനെ മനുഷ്യജന്മം കൃഷ്ണാവബോധത്തിലൂടെ ആ ജീവാത്മാവിന്റെ സ്വരൂപത്തെ വീണ്ടെടുക്കാനുള്ള പ്രയത്നങ്ങൾ ചെയ്യാനുള്ള ഒരവസരമാണ് എന്ന് മനസ്സിലാക്കി ആ ഭക്തന്മാർ ആ അവസരത്തെ വീണ്ടും മുതലെടുത്തുകൊണ്ട് ഭഗവാന്റെ ഭക്തന്മാരാകുകയും അവസാനം മരണവേളയിൽ ഭഗവാനെ സ്മരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുകയും ചെയ്യുന്നു. അതിനു വേണ്ടിയിട്ടാണ് കൃഷ്ണാവബോധം ഇത്രമാത്രം പ്രാധാന്യമായിട്ട് പറയുന്നത്. ജീവാത്മാവിന്റെ സ്വരൂപസ്ഥിതിയെ വീണ്ടെടുക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ ഉള്ള പ്രക്രിയകളാണ് ഭക്തിയുത സേവനത്തിലുള്ളത്. അതിന്റെ പ്രാരംഭമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. നാവിലൂടെ ഭഗവാന്റെ നാമജപം ചെയ്ത് നമ്മൾ ഭക്തിയുത സേവനത്തിന് പ്രാരംഭം കുറിക്കണം. അങ്ങനെ ഒരു മാലയാണെങ്കിലും ദിവസവും ഭഗവാന്റെ നാമം ജപിക്കുക, ദിവസവും ഭഗവത്ഗീത ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും സ്വയം വായിച്ച് മനസ്സിലാക്കുകയും ചെയ്യുക. അങ്ങനെ കൃഷ്ണാവബോധത്തിലൂടെ ജീവാത്മാവിന്റെ സ്വരൂപത്തെ വീണ്ടെടുക്കാനായിട്ട് നമുക്ക് കഴിയുന്നു. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ. ആർക്കെങ്കിലും